കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാഘയ ചക്ഷുരന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗദാമഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോൻ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹകിന രഘുനാഥാനിദം തം സജീവം സാദ്വൈതം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീ വിശാഖാംനിദംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപിക കാന്ത രാധാ കാന്ത നമോസ്തുതേ. ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമാചാര്യപാദായ നിതായ കൃപാപ്രദായിനെ ഗൗരഗദാദാമദായ നഗരഗ്രാമധാരിണേ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. നിഗമകൽപതരോർഗളിതം ഫലം ശുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സ്ലേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകി. മൂകം കരോതി വാചാലം പങ്കും ലംഘേതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദം മാധവം ശ്രീഗുരും ദീനതാരിണം. മദേകബന്ധോ മത്സംഗിൻ മദ്ഗുരോ മന്മഹാദന മന്നിഷ്ഠാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ग्रंथराज श्रीमद् भागवतम की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय. പ്രണാമന്തേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്ലോകം 22 ശ്രീമദ് ഭാഗവതം സ്കന്ധം 2 അധ്യായം 2 ശ്ലോകം 22. ഓം നമോ ഭഗവതേ വാസുദേവായ. യദി പ്രയാസ്യൻ നൃപപാരമേഷ്ട്യം വൈഹായസാനാമൃതയദ്വിഹാരം അഷ്ടാധിപത്യം ഗുണസന്നിവായേ സഹൈവ ഗച്ഛേൻ മനസേന്ദ്രിയൈശ്ച. ഹരേ കൃഷ്ണ. ഞാൻ കേറിയപ്പോളെ ഭാരതി മാതാജാണെന്നോണ്ട് അല്ലെ ശ്ലോകം വായിച്ചെന്ന് നല്ല ഭംഗിയായിട്ട് വായിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഹരേ കൃഷ്ണ. നന്നായിട്ട് വായിക്കും. അതുകൊണ്ടാ മാതാജി അന്നേരം ഞാൻ ഭാരതി മാതാജി ഏറ്റവും നന്നായിട്ട് നല്ല ട്യൂണിൽ വായിക്കണം. അതുകൊണ്ടാണ് ഞാൻ അന്നേരം മാതാജിക്ക് കൊടുത്തത്.
ഹരേ കൃഷ്ണ. നന്നായിട്ട് ഹരേ കൃഷ്ണ വായിച്ചിരുന്നു. മാതാജി. അപ്പൊ അത് ഹരേ കൃഷ്ണ. പറയണമെന്ന് തോന്നി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ യതി മാതാജി. എങ്കിലും എങ്കിലും പ്രയാസൻ ഒരു ആഗ്രഹം കാത്തു സൂക്ഷിക്കുക. നൃപ ഹേ രാജാവേ, ഹേ രാജാവേ, പാരമേഷ്ട്യം ഭൗതിക ഭൗതിക ലോകത്തിലെ കൈപ്പറ്റുന്ന ഗ്രഹം ഗ്രഹ വൈഹായസാനാം വൈഹായസൻ എന്നറിയപ്പെടുന്ന ഉദ പ്രകാരം പറഞ്ഞു. യത് എന്താകുന്നു വിഹാരം സുഖാസ്വാദനത്തിനുള്ള ഫലം അഷ്ട ആധിപത്യം അഷ്ടസിദ്ധികളുടെ ആധിപത്യം ഗുണസന്നിവായേ ഭൗതിക പ്രകൃതിയുടെ സഹ ഏവ തീർച്ചയായും ഗച്ഛേത് പോകണം. മനസാ മനസ്സിൽ അനുഷക്തമായി ഇന്ദ്രിയങ്ങളും കൂടി വിവർത്തനം ഭാവാർത്ഥം ശിലപ്രഭുവാദ് ജയ ശിലപ്രഭുവാദ് വിവർത്തനം. എന്നിരുന്നാലും ഹേ നൃപ, അത്യുന്നത ലോകമായ ബ്രഹ്മലോകത്തേക്കുള്ള സ്ഥാനാന്തര പ്രക്രിയയോ അഷ്ടസിദ്ധികളുടെ പ്രാപ്തിയോ ശൂന്യാകാശത്തെ വൈഹായസന്മാരോടൊത്തുള്ള സഞ്ചാരമോ അസംഖ്യം ലോകങ്ങളിലെ ഏതെങ്കിലും ഒന്നിലെ സന്നിവേശമോ പോലെയുള്ള ഉത്കർഷമായ ഭൗതിക സുഖാസ്വാദനങ്ങൾക്കുള്ള അഭിവാഞ്ച ഒരു യോഗി കാത്തു സൂക്ഷിക്കുന്ന പക്ഷം ഭൗതികമായി രൂപപ്പെടുത്തിയ മനസ്സേന്ദ്രിയങ്ങൾ എന്നിവയെ കൂടി അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിന് കൊണ്ടുപോകേണ്ടതായതുണ്ട് അല്ലെ. ഒരു യോഗി എപ്പോഴും ബ്രഹ്മലോകം പോലുള്ള ഉയർന്ന ഭൗതിക ലോകങ്ങളിൽ പോകാനുള്ള ആഗ്രഹമുണ്ടെങ്കിൽ ആ ആഗ്രഹത്തിന് അനുയോജ്യമായ മനസ്സും ഇന്ദ്രിയങ്ങളും കൂടെ കൊണ്ടുപോകേണ്ടി വരും എന്നാണ് പറയുന്നത്. അതായത് എനിക്ക് ഭൂമിയിലെ സുഖം വേണ്ട, ബ്രഹ്മലോകത്തിലെ വലിയ സുഖം വേണമെന്നത് നമ്മൾ തോന്നും അല്ലെ. പക്ഷെ അതെപ്പോഴും മെറ്റീരിയൽ ആയിട്ടുള്ള ഭൗതികമായിട്ടുള്ള എൻജോയ്മെന്റ് എന്ന് വെച്ചാൽ എന്താ, നമ്മള് സുഖം ആസ്വാദനം. അല്ലെ, സുഖാസ്വാദനം അദ്ദേഹത്തിന് കൊണ്ടുപോകുന്നുണ്ട്. ഭാവാർത്ഥം നോക്കാം നമുക്ക്. ഉന്നത ഗ്രഹ സമൂഹങ്ങളിൽ ഭൗതിക സുഖാസ്വാദനങ്ങൾക്ക് താഴ്ന്ന ഗ്രഹ സമൂഹങ്ങളിൽ ഉള്ളതിനേക്കാൾ അനേകായിരം മടങ്ങ് വിപുലമായ സൗകര്യങ്ങളുണ്ട്. അപ്പൊ ഉന്നത ഗ്രഹ സമൂഹങ്ങളിൽ പണ്ട് നമ്മൾക്ക് ആകെ 3 ലോകം മാത്രമേ അറിയുള്ളായിരുന്നു. ഏതൊക്കെയായിരുന്നു? സ്വർഗം, ഭൂമി, താഴെ നരകം അല്ലെ. മുകളിൽ പോയാൽ നമുക്ക് സ്വർഗം, അവിടെ എല്ലാ സുഖങ്ങളൊക്കെ, അപ്പോഴും നമ്മൾക്ക് എന്താണ്, എല്ലാ സുഖങ്ങളും അനുഭവിക്കാം എന്നുള്ളൊരു കാഴ്ചപ്പാടാണ് ഉണ്ടായിരുന്നത്. പിന്നെ അപ്പൊ ഭൂമിയിലേക്കാളും സുഖാസ്വാദനങ്ങൾക്ക് താഴ്ന്ന ഗ്രഹങ്ങളിൽ ഉള്ളതിനേക്കാൾ അനേകായിരം മടങ്ങ് വിപുലമായ സൗകര്യങ്ങളാണ് ഉന്നത ലോകങ്ങളിലുള്ളത്. താഴേല് പോകാൻ ആർക്കും ഇഷ്ടമില്ല. താഴോട്ട് പോകുന്നോറും ആ സുഖ സൗകര്യങ്ങളൊക്കെ കുറഞ്ഞ് നമുക്ക് നരകത്തിലേക്ക് പോകേണ്ടി വരും എന്നുള്ളൊരു പേടിയുണ്ടായി. അപ്പൊ എപ്പോഴും സ്വർഗത്തിൽ പോകണം, എവിടെ പോകണമെന്ന് ചോദിച്ചാൽ സ്വർഗത്തിൽ പോകണം എന്നുള്ളൊരു ചിന്തയുള്ളൂ. അപ്പോഴും നമുക്ക് ഇവിടത്തേക്കാൾ നല്ല സുഖം ഒക്കെ ആസ്വദിക്കണം. ആസ്വാദനമാണ് നമ്മൾക്ക് അന്നത്തെ ഇത്. ഞങ്ങളുടെ ശിക്ഷാഗുരു പറയാറുണ്ടായിരുന്നു, പോകുമ്പോള് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കരുത്. ഭഗവാന്റെ അടുത്തേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു സ്ഥലത്തേക്കും, അവിടെ പോണ വഴിക്ക് എന്താണ്, പാൽക്കടലുണ്ടാവും, ജ്യൂസിന്റെ കടലുണ്ടാവും, അത് അപ്പൊ എല്ലാം പഴുത്ത് ഇങ്ങനെ നിൽക്കണ ഫലങ്ങളുടെ ഇതുണ്ടാവും. അവിടേക്ക് ഒന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ഹായ് എന്ന് പറഞ്ഞാൽ തന്നെ എന്ത് ചെയ്യും, നമ്മളെ അവിടേക്ക് കൊണ്ടുവരും. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാതെ ഭഗവാനിലേക്ക് മാത്രം എന്നുള്ള ഒരു ചിന്തയോടുകൂടിയാണ് പോകേണ്ടതെന്ന് ഇത് വായിക്കുമ്പോൾ ഓർത്തതാണ്. ഹരികൃഷ്ണ. അപ്പൊ ഉന്നത ഗ്രഹ സമൂഹങ്ങളിൽ ഭൗതിക സുഖാസ്വാദനങ്ങൾക്ക് താഴ്ന്ന ഗ്രഹ സമൂഹങ്ങളിൽ ഉള്ളതിനേക്കാൾ അനേകായിരം മടങ്ങ്, നമ്മൾ വെറും മടങ്ങ് എന്നല്ല പറയണ, എത്രയാണ്, അനേകായിരം മടങ്ങ് വിപുലമായ സൗകര്യങ്ങളുണ്ട് അത്യുന്നത ഗ്രഹ സമൂഹങ്ങളിൽ. ബ്രഹ്മലോകം, ധ്രുവലോകം, ധ്രുവനക്ഷത്രം പോലെയുള്ളവ അടങ്ങിയിരിക്കുന്നു. അവയെല്ലാം തന്നെ മഹർലോകത്തിന് ഉപരിയായി സ്ഥിതി ചെയ്യുന്നു. ആ ലോകങ്ങളിലെ നിവാസികൾക്കെല്ലാം യോഗ പരിപൂർണതയുടെ അഷ്ടസിദ്ധികളും അധികാരപ്പെടുത്തി നൽകിയിട്ടുണ്ട്. അവര് അഷ്ടാംഗ യോഗ അതൊക്കെ ചെയ്ത് മനസ്സിനെ നിയന്ത്രിച്ച്
ഇന്ദ്രിയങ്ങളെയും കഷ്ടപ്പെട്ട് നിയന്ത്രിച്ചാണ് അവിടെ വരെ എത്തിയിരിക്കുന്നത്. അപ്പോൾ അവർക്ക് യോഗ പരിപൂർണതയുടെ ഈ ദുർജ്ഞേയമായ പ്രക്രിയകൾ അഭ്യസിക്കുകയും പരിശീലിക്കുകയും വേണ്ട. മാത്രവുമല്ല അണുവിനെ പോലെ ചെറുതാകാനും. അപ്പൊ അവര് അഷ്ടാംഗ യോഗയിൽ തന്നെ പല സിദ്ധികളൊക്കെ നേടിയവരാണ്. അണിമ, ഗരിമ, അങ്ങനെയൊക്കെ ഉള്ളത്. അണിമ സിദ്ധി മൃദുവായൊരു തൂവലിനേക്കാൾ ഘനമില്ലാതെയാകുന്നു. അതാണ് ലഘിമ സിദ്ധി. എന്തും ഏതും എവിടെ നിന്നും അവർക്ക് അങ്ങനെ പറന്ന് നടക്കാൻ സാധിക്കും. ഏതിൽ നിന്നും ആർജിക്കാനും പ്രാപ്തി സിദ്ധി. ഘനമുള്ളതിനേക്കാൾ ഘനമുള്ളതാകാനും മഹിമാ സിദ്ധി. സ്വതന്ത്രമായി പ്രവർത്തിക്കാനും വിസ്മയകരമായ എന്തെങ്കിലും സൃഷ്ടിക്കാനും അല്ലെങ്കിൽ എന്തും സ്വേച്ഛയാൽ ഉന്മൂലനം ചെയ്യാനും പോലുമുള്ള സിദ്ധി. അതാണ് ഈശിത്വ സിദ്ധി, സിദ്ധി. അങ്ങനെ പല പല സിദ്ധികൾ അറിയാം. എല്ലാ ഭൗതികാംശങ്ങളെയും വശീകരിക്കാനും ഒരഭിലാഷത്തിനും ഖണ്ഡിക്കാൻ കഴിയാത്തത്ര ഇച്ഛാശക്തി സ്വന്തമാക്കാനോ അതാണ് പ്രാഗാമ്യ സിദ്ധി. അപ്പൊ പല പല സിദ്ധികളുണ്ട് അല്ലെ. അഷ്ടസിദ്ധി, പ്രാഗാമ്യ സിദ്ധി ചപലമോഹങ്ങളായാൽ പോലും തോന്നിയ പോലെ ഏത് രൂപവും ഏത് വേഷവും കൈക്കൊള്ളുവാനുള്ള കാമാവസായിത സിദ്ധി. അഷ്ടസിദ്ധികൾക്ക് അവർക്ക് യാതൊരു പ്രയത്നവും കൂടാതെ താനെ പ്രാപ്തമാകുന്നു. ഈ എല്ലാ സിദ്ധികളും ആ അത്യുന്നത ലോകങ്ങളിലെ നിവാസികൾക്ക് പ്രകൃതിദത്തം പോലെ സാധാരണമാണ്. അവർക്ക് കിട്ടിക്കണ പോലെ തന്നെ എല്ലാ അത്യുന്നത ലോകങ്ങളും, അതായത് അഷ്ടാംഗയോഗമൊക്കെ എല്ലാം കഴിഞ്ഞിട്ട് പോണവരാണ് അത്യുന്നത ലോകങ്ങളിൽ. അവര് ബ്രഹ്മം മതി എന്നുള്ളതാണ്. ഭഗവത് സേവ വേണ്ട, ഭഗവാൻ എന്ന രൂപത്തെ എല്ലാവരും വിചാരിച്ചിരുന്നത് സുഖം വേണം എന്നുള്ളൊരു ചിന്ത. അപ്പൊ ശൂന്യാകാശത്ത് സഞ്ചരിക്കാൻ അവർക്ക് ഒരു യന്ത്രത്തിന്റെയും സഹായം വേണ്ട. എന്താണ്, ഒരു തൂവല് പറന്ന് നടക്കണ പോലെ അവർക്ക് അവരുടെ ശരീരത്തിനെ അത്രയും ഭാരമില്ലാതാക്കി കഴിയുന്നത്ര എല്ലായിടത്തും പറന്ന് നടക്കാനുള്ള സിദ്ധി അവർക്കുണ്ട്. നിമിഷ നേരം കൊണ്ട് ഒരു ലോകത്തു നിന്ന് മറ്റൊന്നിലേക്ക് സ്വന്തം ഇച്ഛാശക്തിയാൽ സഞ്ചരിക്കാൻ അവർക്ക് കഴിയും. ബഹിരാകാശ പേടകം പോലുള്ള യന്ത്രവാഹനങ്ങളുടെ സഹായമില്ലാതെ ഭൂലോകവാസികൾക്ക് തൊട്ടടുത്ത ഗ്രഹത്തിൽ പോലും പോകാൻ കഴിയില്ല അല്ലെ. നമ്മൾക്ക് പോകണമെന്നുണ്ടെങ്കിൽ കരയിലൂടെ പോകണമെന്നുണ്ടെങ്കിൽ കരയിൽ സഞ്ചരിക്കണ വാഹനം വേണം. വെള്ളത്തിലൂടെ പോകണമെന്നുണ്ടെങ്കിൽ വെള്ളത്തിൽ കൂടെ സഞ്ചരിക്കണ വാഹനങ്ങൾ വേണം. പിന്നെ ബഹിരാകാശത്ത് പോകണമെന്നുണ്ട് റോക്കറ്റ് പോലുള്ള വാഹനങ്ങളൊക്കെ വേണം. പക്ഷേ ഇവർക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഈ കാണുന്ന ആകാശം അതുവരെ ഉള്ളൂന്ന്. പക്ഷേ പ്ലെയിനിലൊക്കെ പോയി കണ്ടപ്പോൾ എന്ത് മനസ്സിലായി? ആ മുട്ടി നിൽക്കണ ആകാശത്തിൻ്റെ അപ്പുറം പോണമെന്ന് അല്ലേ. അപ്പോൾ ഈ പല പല ലോകങ്ങളുണ്ടെന്നുള്ളതൊക്കെ വെറുതെ അല്ല പറയണത്. നമ്മളുടെ ഇന്ദ്രിയങ്ങൾക്ക് കാണാൻ പറ്റണില്ല എന്ന് വിചാരിച്ച് അതില്ല എന്ന് പറയാൻ പറ്റുമല്ലോ അല്ലേ. ഇവിടെ ഇരുന്നുകൊണ്ട് അമേരിക്ക നമുക്ക് കാണാൻ സാധിക്കുമോ? ഇല്ല. എന്ന് വെച്ചാൽ അമേരിക്ക ഉണ്ടാ? ഉണ്ട്. അമേരിക്ക ഇല്ല എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. അതുപോലെ ഈ ലോകങ്ങൾക്ക് ഗ്രഹങ്ങൾക്കൊക്കെ അപ്പുറം ഇതെല്ലാം ഉള്ളതാണ്. അപ്പൊ നമ്മളുടെ കണ്ണുകൾ എന്താണ്, പരിപൂർണമല്ല. നമ്മളുടെ കണ്ണുകൾ കൊണ്ട് ഇതൊന്നും കാണാൻ സാധിക്കില്ല അല്ലെ. ഒരാള് നടന്നു വരുന്നത് ഒന്നിട്ട് വെള്ളെഴുത്തും കൂടി ആയിട്ടുണ്ടെങ്കിൽ പറയുകയും വേണ്ട. കണ്ണാടിയിലെങ്കിൽ ചിലപ്പോ ആണ് വരുന്നതിന് പെണ്ണാണെന്ന് തോന്നും. പെണ്ണ് വരുന്നത് ആണാണെന്ന് തോന്നും അല്ലെ. അങ്ങനത്തെ അത്രയും കഴിവില്ലാത്ത നമ്മള് ഈ വക ലോകങ്ങളൊന്നും ഇല്ല എന്ന് വാദിക്കാൻ നിൽക്കണം അല്ലെ. അപ്പൊ എന്താണ്, ഉന്നത ലോകങ്ങളിലെ അതീവ പ്രതിഭാശാലികളായ നിവാസികൾക്ക് എല്ലാം വളരെ അനായാസമായി ചെയ്യാൻ കഴിയും. അത്തരം ഗ്രഹ സമൂഹങ്ങളിൽ യഥാർത്ഥത്തിൽ എന്താണെന്ന് അനുഭവിച്ചറിയാൻ ഒരു ഭൗതികവാദി പൊതുവെ ജിജ്ഞാസുവാകയാൽ അവനെല്ലാം വ്യക്തിഗതമായി കാണുവാൻ ആഗ്രഹിക്കുന്നു. ഒരു സ്ഥലത്തെ സംബന്ധിക്കുന്ന ജ്ഞാനം ആർജിക്കാനായി ജിജ്ഞാസുക്കളായ വ്യക്തികൾ ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിക്കുന്നത് പോലെ അല്പബുദ്ധികളായ അതീന്ദ്രിയവാദി ആഗ്രഹങ്ങളിൽ താൻ കേട്ടറിഞ്ഞ നിരവധി വിസ്മയകരമായ വസ്തുതകൾ എന്തൊക്കെയാണെന്ന് അനുഭവിച്ചറിയാൻ അതിയായി ആഗ്രഹിക്കുന്നു. നിർവ്യക്തികവാദി ഭഗവാനെ കുറിച്ച് അറിയാനൊന്നല്ല അവർക്ക്, അവിടെ എന്തൊക്കെ സുഖ സൗകര്യങ്ങളുണ്ടോ അതൊക്കെ അറിയണം. എന്നിരുന്നാലും വർത്തമാന ഭൗതിക മനസ്സ് ഇന്ദ്രിയങ്ങൾ എന്നിവയോടുകൂടി അവിടെ പോകാനും ആഗ്രഹങ്ങളെ അനായാസേന പൂർത്തീകരിക്കാനും ഒരു യോഗിക്ക് കഴിയും. യോഗി എന്ന് വെച്ചാൽ എല്ലാ ഇന്ദ്രിയങ്ങളെയും തൻ്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് നിയന്ത്രിക്കാനായിട്ട് പറ്റുന്ന ആളാണ് യോഗി.
ഭൗതിക മനസ്സിന്റെ പ്രഥമവും പ്രധാനവുമായ പ്രവണത ഭൗതിക ലോകത്തെ അടക്കി ഭരിക്കുകയാണ്. മുകളിൽ സൂചിപ്പിച്ച എല്ലാ സിദ്ധികളും ലോകത്തിന്റെ മേലുള്ള ആധിപത്യത്തിന്റെ ലക്ഷണങ്ങളാണ്. ഇപ്പൊ നമ്മൾ വിചാരിക്കാം, ചെറുതായിരിക്കുമ്പോൾ ഒരു കുട്ടിയോട് ചോദിച്ചാൽ എന്ത് പറയും? നിനക്ക് എന്താണ് ആവശ്യം എന്ന് ചോദിച്ചാല് ഒരു കാറ് അല്ലെന്നുണ്ടെങ്കിൽ ഒരു കളിപ്പാട്ടം, ഇതാണ് ചോദിക്കുക അല്ലെ. കുറച്ച് വളർന്നു കഴിഞ്ഞാലോ ഒരു ടോയ് കാറ് പോയിട്ട് ശരിക്കുള്ള കാറ് വേണമെന്ന് പറയും. പിന്നെ കുറച്ചുകൂടി വലുതായാലോ ഇപ്പൊ എല്ലാരും മൊബൈലാ ചോദിക്കും. മൊബൈലില്ലാത്തതൊന്നുമില്ലല്ലോ, അപ്പൊ അത് വേണം. പിന്നെ കുറച്ച് നാള് വലുതാവുമ്പോള് ഏതെങ്കിലും ഒരു പെൺകുട്ടീനെ ഒന്ന് കണ്ണിട്ട് വെച്ചിട്ടുണ്ടാവും. അപ്പൊ എന്താവും? അമ്മയുടെ അച്ഛൻ്റെയും കൂടെ എന്നുള്ള വാസമൊക്കെ അങ്ങോട്ട് നിർത്തിയിട്ട് എനിക്കൊരു വീട് വേണം അല്ലെ, വീട് വേണം എന്നുള്ള ഒരു ആഗ്രഹം പറയും. പിന്നീട് എന്ത് പറയും? ഈ ലോകം മുഴുവൻ എനിക്ക് കൺട്രോൾ ചെയ്യണം, അങ്ങനെയുള്ളത് പറയും. അപ്പൊ നമ്മുടെ ആഗ്രഹങ്ങൾ ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും അല്ലെ. അതിൻ്റെ ഇടയിൽ എന്താണ്, ഈ ആഗ്രഹങ്ങളൊക്കെ തടയാനായിട്ടുള്ള വഴി എന്താണെന്ന് നമ്മൾ ചിന്തിക്കണില്ല. ആഗ്രഹങ്ങളെ മനസ്സ് കുമ്പാരം കൂട്ടി വരിക, അവസാനം എങ്ങും എത്താത്ത ഒരവസ്ഥയിലേക്ക് വരിക. അപ്പൊ നമ്മൾ എന്ത് വേണം? കൃഷ്ണ ഭഗവാന്റെ സേവയിലേക്ക് നമ്മളുടെ മനസ്സിനെ മാറ്റണം. അതാണ് വേണ്ടത്. അപ്പോൾ ഈ ഭൗതിക ആഗ്രഹങ്ങളൊക്കെ അവിടെ കുറച്ച് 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 പിന്നാക്കം പോകാൻ തുടങ്ങും അല്ലെ. അതാണ് വരുന്നത്. അപ്പൊ ഭൗതിക ആഗ്രഹങ്ങളിൽ നിന്ന് നമ്മൾ വിടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. ഇവിടെ എന്താണ് പറയുന്നത്? മിഥ്യയും അസ്ഥിരവുമായ ദർശനത്തെ, ആരാഞ്ഞറിഞ്ഞ വിഷയത്തെ ഭരിക്കാനുള്ള അതിതാല്പര്യമുള്ളവരെല്ലാം ഭഗവത് ഭക്തരായി കഴിഞ്ഞാല് നമ്മൾ തന്നെ നമ്മൾ ഭക്തരാണോ എന്നറിയണം എന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിനോട് ചോദിക്കുക. എങ്ങനെ അറിയാൻ പറ്റുക? മുന്നത്തെ പോലെയുള്ള ഒരാഗ്രഹങ്ങളൊക്കെ കുറഞ്ഞു തുടങ്ങിയ, അല്ലെങ്കിൽ താക്കോലൊക്കെ ഒന്ന് കൈവിടാനുള്ള ഒരു അവസ്ഥയായി കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ ഒന്ന് മനസ്സിനോട് ചോദിക്കുക. പിന്നെ ഇതെല്ലാതും മക്കൾക്ക് എഴുതി കൊടുക്കാനുള്ള ഒരു ഇതിലേക്ക് എത്തിയ, അങ്ങനെയൊക്കെ എത്തുമ്പോഴാണ് നമ്മൾ ആരാവുക? ഭക്തരാവുള്ളൂ. എന്താണ്? ഈ ഭൗതികതയിലുള്ളതൊക്കെ നമ്മള് കൈവിട്ട് തുടങ്ങണം. അവര് നോക്കിയാലും വേണ്ടിയില്ല, നോക്കിയില്ലെങ്കിലും വേണ്ട. നോക്കിയാല് അവർക്ക് കൊള്ളാം, നോക്കിയില്ലെങ്കിലോ അതും അവർക്ക് കൊള്ളാം, നോക്കിയില്ലെങ്കിലും അവർക്ക് ഇരിക്കട്ടെ. നമ്മള് നോക്കാനായിട്ട് ആരുണ്ട്? ഈ 14 ലോകത്തിന്റെയും അധിപനായ ഭഗവാനുണ്ട്. പിന്നെന്ത് വേണം? നോക്കിയില്ലേ നമുക്ക് കൊള്ളാം എന്നല്ല, നോക്കിയില്ലെങ്കിലും നോക്കിയാലും അവർക്ക് കൊള്ളാം, അങ്ങനെ വിചാരിക്കാം. എല്ലാം അങ്ങോട്ട് വിട്ടുകൊടുക്കുക. ആരില് ശരണാഗതി പ്രാപിക്കണം? ഭഗവാനില് ശരണാഗതി. എല്ലാം നമ്മള് ഒന്നുമില്ലാത്ത ആൾക്ക് എല്ലാം വിട്ടുകൊടുക്കാൻ എളുപ്പമാണ്. കുറെ അധികമുള്ളവർക്ക് കുറച്ച് കൊടുത്താൽ പോരെ, മുഴുവൻ കൊടുക്കണോ എന്നുള്ളൊരു ചിന്തയാണ് അല്ലെ. കുറച്ചൊക്കെ കൊടുക്കാം, അതൊക്കെ ശരി. മുഴുവൻ കൊടുക്കണോ എന്നുള്ളൊരു ചിന്തയാണ്. അതെല്ലാതും എല്ലാം വിട്ട് കൊടുക്കാനുള്ളൊരു മനസ്സ് നമ്മൾക്ക് എന്ന് വരണോ അന്ന് നമ്മളെ ഭക്തിയിലേക്ക് തിരിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ എന്താണ്? ഭഗവാനാൽ ഭരിക്കപ്പെടാൻ ഭക്തൻ ആഗ്രഹിക്കുന്നു, പരമപ്രബലനായ. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഭഗവാൻ എങ്ങനെയുള്ള ആളാണ്? പരമപ്രബലൻ, എല്ലാം തികഞ്ഞത്. അഥവാ പരമാധികാരിയായ ഭഗവാനെ സേവിക്കാനുള്ള ഭക്തന്റെ ആഗ്രഹം ആത്മീയം അഥവാ അതീന്ദ്രിയമാകുന്നു. ആത്മീയ രാജ്യത്തെ പ്രവേശനം സിദ്ധിക്കാൻ ഒരുവൻ മനസ്സിന്റെയും ഇന്ദ്രിയങ്ങളുടെയും ഈ പവിത്രത ആർജിക്കേണ്ടതാവുന്നു. അപ്പോൾ എന്താവും? ഇതിൽ നിന്ന്, നമ്മുടെ മനസ്സിൽ നിന്ന് വെറുപ്പും മറ്റുള്ളവരിലും നമ്മളില് ഈശ്വരനെ കാണുന്ന പോലെ മറ്റുള്ളവരിലും ഈശ്വരനെ ദർശിക്കുമ്പോൾ നമ്മുടെ വെറുപ്പ് മാറും, അവരോടുള്ള ദേഷ്യം കുറയും. അങ്ങനെയൊക്കെ ആത്മീയ രാജ്യത്തെ പ്രവേശനം സിദ്ധിക്കാനായിട്ട് അപ്പൊ ഓരോരുത്തര് റെക്കമെൻഡേഷൻ ലെറ്റർ ഒന്നും വേണ്ട. എന്താണ്? വല്ല കോളേജിലോ അല്ലെ ജോലിക്കോ എവിടെയെങ്കിലും പോകുമ്പോൾ എന്ത് വേണം? റെക്കമെൻഡേഷൻ ലെറ്റർ വേണം. നമുക്കും വേണം ഒരു റെക്കമെൻഡേഷൻ ലെറ്റർ. ആരെയാണ്? ഭക്തന്റെ. ഭക്തൻ പറയണം ഇത് എന്താണ്, ഭക്തനാണ് എന്നുള്ള റെക്കമെൻഡേഷൻ കിട്ടണം. അത് നമ്മുടെ രാമായണത്തിലുണ്ട് അല്ലെ. രാമായണത്തില് ശ്രീരാമദേവന്റെ അടുത്ത് വിഭീഷണൻ ആരാ? രാവണന്റെ സഹോദരൻ.
രാവണന്റെ സഹോദരൻ വന്ന് ശരണാഗതി പ്രാപിച്ചപ്പോള് എല്ലാവരും സുഗ്രീവൻ അടക്കമുള്ള എല്ലാവരും പറഞ്ഞ് ശത്രുപാളയത്തിലാണ്, നമ്മൾക്ക് വിശ്വസിക്കാൻ പറ്റില്ല, രാക്ഷസനാണ്, അപ്പൊ അതുകൊണ്ട് നമ്മൾക്ക് വേണ്ട എന്ന് പറഞ്ഞു. പക്ഷെ വിഭീഷണൻ അതുപോലെയല്ല, നമ്മുടെ വിദുരനെ പോലുള്ളത് അല്ലെ. ധൃതരാഷ്ട്ര സഹോദരൻ വിദുരറില്ലേ, ഭാഗവതത്തിൽ പഠിച്ചതല്ലേ നമ്മള്. അപ്പൊ വിദുരരെ പോലെ അവിടെ അധർമ്മം കണ്ടപ്പോള് എല്ലാം ഉപേക്ഷിച്ച് പുറത്തു വന്ന ആളാണ് വിദുരര്. അതുപോലെ വിഭീഷണൻ രാവണൻ സീതയെ അപഹരിച്ച് വന്നപ്പോ പറഞ്ഞ് വേണ്ട, നമുക്ക് വേണ്ട, സീതാദേവിയെ വിട്ടുകൊടുത്താല് വലിയൊരു യുദ്ധം ഒഴിവാക്കാം, ഒരാൾക്ക് മാത്രമല്ല അതിന്റെ പ്രത്യാഘാതം ഉണ്ടാവുക, യുദ്ധം ഒഴിവാക്കാൻ സാധിക്കും എന്ന് പറഞ്ഞിട്ട് വിട്ടുകൊടുക്കാമെന്ന് പറഞ്ഞു. പക്ഷേ സമ്മതിച്ചില്ല. അങ്ങനെ വിഭീഷണൻ അവിടുന്ന് ശ്രീരാമന്റെ അടുത്ത് വന്ന് ശരണാഗതി പ്രാപിച്ചു. അപ്പൊ ശ്രീരാമൻ എല്ലാവരോടും ആരാഞ്ഞു. അപ്പോ ആരാഞ്ഞപ്പോ നമ്മുടെ ആരാണ് ഭക്തന്റെ പേര്, ഹനുമാൻ എന്ത് പറഞ്ഞു, ഞാൻ ലങ്ക മുഴുവൻ ചുറ്റിക്കറങ്ങിയപ്പോളെ ഒരു വീട്ടിൽ മാത്രമാണ് ശ്രീരാമനാമം ചൊല്ലണത് കേട്ടത്. എവിടെയാണ്? വിഭീഷണന്റെ വീട്ടില്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം ഒരു ഭക്തനാണ്, നമുക്ക് വിശ്വസിക്കാം എന്ന് പറഞ്ഞു. അപ്പൊ അതാണ് പറഞ്ഞ് ഒരു ഭക്തന്റെ റെക്കമെൻഡേഷൻ ഉണ്ടെങ്കിലാണ് ഭഗവാൻ നമ്മളെ ചേർത്ത് പിടിക്കുക. അപ്പൊ ദാസാനു ദാസ എന്നാണ് പറയാ അല്ലെ. അപ്പൊ അതുകൊണ്ട് അതുപോലെ ഇവിടെ വേണം, ആർക്ക് വേണം? ഭക്തന്റെ ആഗ്രഹം ആത്മീയം അഥവാ അതീന്ദ്രിയം. ഭഗവാനെ സേവിക്കാനുള്ള ഭക്തന്റെ ആഗ്രഹം ആത്മീയം അഥവാ അതീന്ദ്രിയമാകുന്നു. ആത്മീയ രാജ്യത്തെ പ്രവേശനം സിദ്ധിക്കാൻ ഒരുവൻ മനസ്സിന്റെയും ഇന്ദ്രിയങ്ങളുടെയും ഈ പവിത്രത ആർജിക്കേണ്ടതാകുന്നു. ഭൗതികമായ മനസ്സാൽ ഒരുവനെ പ്രപഞ്ചത്തിലെ ഏറ്റവും ഉത്കൃഷ്ടമായ ഗ്രഹത്തിൽ എത്തിച്ചേരാൻ കഴിയും. എന്നാൽ ആർക്കും ദൈവരാജ്യത്തെ ഭഗവത് ധാമത്തിൽ പ്രവേശിക്കാൻ കഴിയുകയില്ല. എന്ത് വേണം? എല്ലാം വിട്ടുകൊടുക്കാനുള്ള ഭൗതികമായ ഒരാഗ്രഹവും ഇല്ലെങ്കിൽ മാത്രമാണ് നമുക്ക് എവിടെ എത്തിച്ചേരാൻ കഴിയുക. എന്നാൽ ആർക്കും ദൈവരാജ്യത്തെ ഭഗവത് ധാമത്തിൽ പ്രവേശിക്കാൻ കഴിയുകയില്ല. ഇന്ദ്രിയ ആസ്വാദനത്തിൽ ആവേഷ്ടിതമാകാത്ത പക്ഷം ഇന്ദ്രിയങ്ങളെ ആത്മീയമായ പരിശുദ്ധതയുള്ളതെന്ന് വിശേഷിപ്പിക്കുന്നു. ഇന്ദ്രിയങ്ങൾ കർമ്മങ്ങൾ ആവശ്യപ്പെടുന്നവയാണ്. ആകയാൽ അവയെ എന്താക്കി മാറ്റണം? നമ്മളെല്ലാ സേവയും നമ്മളെപ്പോഴും, ഞാൻ പറയാറുണ്ട്, എപ്പോഴും നമ്മൾ സേവ ചെയ്യണം. മക്കൾക്ക് വേണ്ടിയും ഭർത്താവിന് വേണ്ടിയും ബന്ധുക്കൾക്ക് വേണ്ടിയും ഓരോരുത്തർക്ക് വേണ്ടി സേവ ചെയ്തുകൊണ്ടിരിക്കണം. ആ സേവ എന്താക്കി മാറ്റണം? ഇന്ദ്രിയങ്ങൾ കർമ്മങ്ങൾ ആവശ്യപ്പെടുന്നതാണ്. ആകയാൽ അവയെ ഭഗവാന്റെ അതീന്ദ്രിയ പ്രേമയുധ സേവനത്തെ പരിപൂർണമായും വ്യാപൃതമാക്കുമ്പോൾ അവയ്ക്ക് ഭൗതിക ദൂഷണത്തേക്കാൾ അശുദ്ധമായി തീരാനുള്ള അവസരം ഉണ്ടാവുകയില്ല. ഭൗതികതയില് നമ്മൾക്ക് ഇന്ദ്രിയങ്ങളെ അശുദ്ധമാവാനായിട്ട് പറ്റില്ല. അപ്പൊ അതാണ് പറയാറുള്ളത്. അതിനു വേണ്ടി നമ്മളെപ്പോഴും പ്രാർത്ഥിക്കുക. എപ്പോഴ്? ബ്രഹ്മമുഹൂർത്തത്തിൽ എൻ്റെ നാമം ചൊല്ലണ സമയത്ത് നമ്മൾ അത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. എൻ്റെ കൃഷ്ണ, ഈ ആഗ്രഹങ്ങളൊക്കെ ഒന്ന് ഓരോന്ന് ഒരു കെട്ട്, ഒരു ചാക്ക് നിറച്ചുണ്ട്, അത് മുഴുവൻ ഉള്ളിൽ പേറിയിട്ടാണ് നടക്കണം. അല്ലേ രാധമാതാജി? രാധമാതാജി ഇപ്പോഴുള്ള ഏറ്റവും വലിയ ഇതെന്താന്ന് വെച്ചാൽ, അയ്യോ എൻ്റെ ഭാഗവതത്തിന്റെ പൈസ ഒന്ന് കൊടുത്തു തീർക്കണം, അല്ലേ മാതാജി? അയൊരാഗ്രഹം എല്ലാ മാസം ഞാൻ അയക്കും. ഞാൻ അങ്ങനെ ആഗ്രഹം പറഞ്ഞതാ മാതാജി. മാതാജിയുടെ ആഗ്രഹം പറഞ്ഞതാ മാതാജി. ആഗ്രഹം പറഞ്ഞാണ് പെട്ടെന്ന് അത് തീർക്കണം. നമ്മൾ അത് ചെയ്യണുണ്ട്. അല്ല, കിട്ടിക്കഴിഞ്ഞിട്ട് നമ്മൾക്ക് എന്താണ് അത് എന്റെ സ്വന്താക്കണം, അല്ലെ? അയ്യൊരാഗ്രഹമല്ലേ ഉള്ളത്. മാതാജി, എന്റെ ഇപ്പൊ ഒരാഗ്രഹം ആരെങ്കിലും ഒരാള് ഭാഗവതം വാങ്ങിക്കുന്നെന്ന് പറയണേന്നായിരുന്നു. അതെ അതെ അതെ. ഞാനിപ്പോ ഇന്നലെ മണിഭൂഷണ മാതാജി പറഞ്ഞപ്പോൾ അത് അങ്ങനെ ആലോചിക്കുന്നു. ആരും കിട്ടുന്നില്ല. ഹരേ കൃഷ്ണ. ഹരേ അപ്പൊ കൃഷ്ണ. അതീന്ദ്രിയ പ്രേമയുദ്ധ സേവനത്തിൽ ഭജിച്ചേക്കുമ്പോ നമ്മളെ അശുദ്ധിയിൽ നിന്ന് പരിശുദ്ധരായാൻ സഹായിക്കുന്നു. ഹരേ കൃഷ്ണ. ഒരു ശ്ലോകം എടുത്തുള്ളൂ, സോറി. എന്നാലും ഇന്നത്തെ ക്ലാസ്സിൽ പങ്കെടുക്കാൻ പറ്റിയല്ലോ. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരുഭ്യശ്ച സപ്താഹം നടത്തും കൃപാസിന്ധു. മാതാജി, അത് കാരണം പങ്കെടുക്കാൻ പറ്റാത്തത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇവിടെ സപ്താഹം, ഞങ്ങളുടെ അമ്പലത്തില് സപ്താഹം നടക്കുക. അത് കാരണം 7:30 കഴിഞ്ഞിട്ടാ വരുന്നത്. അതുകൊണ്ടൊക്കെ പങ്കെടുന്നാലൊന്നും കയറാൻ പറ്റിയില്ല. ഹരേ കൃഷ്ണ.
വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत वैष्णव भक्त वृंद की जय, श्रील प्रभुपाद की जय, श्री गुरुदेव की जय, निताय गौर प्रेमानंदे. हरि हरि बोल. ഹരി ഹരി हरे ബോൾ. कृष्ण. ഹരേ കൃഷ്ണ മാതാജി, ഹരേ കൃഷ്ണ. പ്രണാമം. तो ഹരി हरे പ്രണാമം. കൃഷ്ണ മാതാജി പ്രണാമം. हरे कृष्ण माताजी. മാതാജി. हरे कृष्ण. ഹരേ കൃഷ്ണ. നാളെ കാണാം. ഒരു മാതാജി ശ്ലോകയ്ക്ക് ഒരു ശ്ലോകം എല്ലാവരുടെയും കൂട്ടായ്മയോടുകൂടി അത് വായിക്കുമ്പോ വലിയ സന്തോഷമാണ്. ഇനി താങ്ക് യു മാതാജി, വരാൻ പറ്റി. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. വിളിച്ചല്ലോ 5 മിനിറ്റ് മുന്നേ വിളിച്ചോളൂ കേട്ടോ. ഹരേ കൃഷ്ണ. അങ്ങനെ കണ്ടു ഞാൻ കഴിഞ്ഞാൽ വായിപ്പിച്ചോണ്ടിരുന്നിട്ട് പങ്കജാക്ഷി മാതാജി എടുത്ത് പറഞ്ഞു വിളിക്കാൻ. ഹരേ കണ്ടില്ല. കൃഷ്ണ. ഞാൻ ഓർത്ത് കയറിക്കോളാം, ഇന്ന് അവര് വന്നതുകൊണ്ടാണ്. ഹരേ കൃഷ്ണ. ഇവിടെ കുട്ടിപ്പട്ടാളം എല്ലാരും ഉണ്ട്. എനിക്ക് ഞാൻ ലൈവ് ഒരു ഓഫ് കോള് ചെയ്യ് വന്നേരം മാതാജി. അതുകൊണ്ടാണ് ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നു. വായിച്ചുകൊണ്ടിരിക്കാൻ പറഞ്ഞാൽ മതി മാതാജി. താമസിക്കാം. ലൈവ് ഓഫ് ചെയ്യ്, ലൈവ്